ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വാസ്തുപ്രകാരം വളരെ പ്രധാനപ്പെട്ടൊരു അറിവാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. നമ്മളൊരു പുതിയ ഗൃഹം വെച്ചു, അല്ലെങ്കിൽ ഒരു ഗൃഹത്തിൽ താമസിച്ചു വരികയാണ്. അങ്ങനെ ജീവിച്ചു വരുന്നതിനിടയിൽ നമുക്ക് എന്തോ ഒരു കുറവ് അനുഭവപ്പെടുകയാണ്. ചിലർക്കത് മനക്ലേശമായിരിക്കും, ചിലർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടായിരിക്കും, ചിലർക്കാണെങ്കിൽ കടങ്ങൾ ഇങ്ങനെ പെരുകിക്കൊണ്ടിരിക്കും, ചിലർക്ക് വരവിനേക്കാൾ ദുർചിലവുകൾ അധികരിച്ചുകൊണ്ടിരിക്കും, കുടുംബത്തിൽ ഒരാൾക്കൊഴിഞ്ഞ് മറ്റൊരാൾക്ക് അസുഖങ്ങൾ ഇങ്ങനെ അടിക്കടി പിടിപെട്ടുകൊണ്ടിരിക്കുക, ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ പ്രശ്നങ്ങൾ ഇങ്ങനെ നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുക, സന്താനങ്ങൾക്ക് അരിഷ്ടതയോ സന്താനങ്ങൾ ജനിക്കാൻ കാലതാമസം എടുക്കുകയോ ഒക്കെ ചെയ്യുക, സന്താനങ്ങളും രക്ഷകർത്താക്കളും തമ്മിലുള്ള മാനസിക ഐക്യം പൊരുത്തപ്പെടാതെ പോകുന്നത് ഒക്കെ ഈ ഒരു വാസ്തുദോഷം കൊണ്ട് സംഭവിക്കാമെന്ന് പറയപ്പെടുന്നു. ഈ രീതിയിൽ കടബാധ്യതകൾ, സാമ്പത്തിക പുരോഗതി കൈവരിക്കാൻ സാധിക്കാതെ വരിക, രോഗദുരിതങ്ങൾ, ജീവിതത്തിൽ ഒരു പുരോഗതി അല്ലെങ്കിൽ എഴുന്നേറ്റം ഉണ്ടാകാത്ത അവസ്ഥ, ഇതെല്ലാം തന്നെ വാസ്തുവുമായും ബന്ധപ്പെട്ടിരിക്കുന്നുണ്ട്. പലപ്പോഴും വാസ്തുപരമായി നമുക്കുണ്ടാകുന്ന ദോഷങ്ങൾ അത് വാസ്തു നിമിത്തമാണ് എന്ന് തിരിച്ചറിയാതെ നമ്മൾ പല തരത്തിലുള്ളതായ പരിഹാര കർമ്മങ്ങളും ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ ഒരു ദോഷത്തെ നമ്മൾ പരിഹരിക്കാതെ മറ്റ് പരിഹാര മാർഗങ്ങൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ ദോഷങ്ങൾ പൂർണ്ണമായി ഒഴിഞ്ഞു പോകില്ല എന്നുള്ളതാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്, നമ്മുടെ ഗ്രഹത്തിന്റെ ഈശാന കോണിലും നിര്യതി കോണിലും അല്ലെങ്കിൽ കന്നിമൂലയിലും നിർബന്ധമായും പാലിക്കേണ്ടുന്ന ചില കാര്യങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ പൂർണ്ണമായി കണ്ടതിന് ശേഷം ഈ പറയുന്ന വാസ്തുദോഷങ്ങൾ നിങ്ങളുടെ ഗ്രഹത്തിൽ ഈ പറയുന്ന സ്ഥാനങ്ങളിൽ ഉണ്ട് എങ്കിൽ നിങ്ങളത് പരിഹരിക്കുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ അതിൻ്റെതായ പുരോഗതിയും ഐശ്വര്യവും ഉണ്ടാകുമെന്നുള്ളതാണ്. അപ്പോൾ വിശ്വാസ സംബന്ധമായി ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്തുന്നതിന് നമ്മുടെ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ചാൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളുടെ അറിയിപ്പുകൾ ഉടനടി നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തുന്നതാണ്. ഒരു ഗ്രഹത്തിൻ്റെ ഈശാന കോൺ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പ്രധാനമായിട്ട് വടക്ക് കിഴക്ക് ദിക്കിനെയാണ്. പൊതുവിൽ നമുക്കറിയാം, നമുക്ക് നാല് ദിക്കുകളുണ്ടല്ലേ, കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക്, വടക്ക്. എന്നാൽ ഇത് കൂടാതെ വാസ്തു നാല് ഉപദിക്കുകൾക്ക് കൂടി പ്രാധാന്യം കൽപ്പിച്ചു കാണുന്നുണ്ട്. ഉപദിക്കുകൾ എന്ന് പറയുന്നത് വടക്ക് കിഴക്ക്, തെക്ക് കിഴക്ക്, തെക്ക് പടിഞ്ഞാറ്, വടക്ക് പടിഞ്ഞാറ്, ഇവയാണ് ഉപദിക്കുകൾ എന്ന് പറയുന്നത്. ഇവയെ യഥാക്രമം ഈശാനകോൺ, അഗ്നികോൺ, നിര്യതികോൺ അല്ലെങ്കിൽ കന്നിമൂല, വായുകോൺ എന്നിങ്ങനെയാണ് പേരുകൾ കൽപ്പിച്ചിട്ടുള്ളത്. ഈ ഉപദിക്കുകളിൽ തന്നെ പരമപ്രധാനമായ ഈശാന കോണിനെ കുറിച്ചും കന്നിമൂല അല്ലെങ്കിൽ നിര്യതി കോണിനെ കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അതിലാദ്യം ഈശാനമൂല അല്ലെങ്കിൽ ഈശാന കോൺ എന്നറിയപ്പെടുന്ന വടക്ക് കിഴക്ക് മൂല എങ്ങനെ പരിപാലിക്കണം, അല്ലെങ്കിൽ ഈ ഒരു ഈശാനമൂലയിൽ പാടില്ലാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് ആദ്യം മനസ്സിലാക്കാം. അപ്പൊ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾ മനസ്സിലാക്കുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഈശാനമൂലയിൽ അല്ലെങ്കിൽ ഈശാന കോണിൽ പ്രാവർത്തികമാക്കാൻ ശ്രദ്ധിച്ചാൽ ജീവിതത്തിൽ ഇപ്പോഴുള്ളതിനേക്കാൾ കൂടുതൽ ഉന്നതിയും പുരോഗതിയും ഒരു സുഖസ്വസ്ഥ ജീവിതവും നിങ്ങൾക്ക് കൈവരിക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. ഇപ്പൊ ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ആ ഒരു ഗ്രഹത്തിൽ പരിപാലിക്കുന്നുണ്ട് എങ്കിൽ അതിൻ്റെതായ ഒരു ഐശ്വര്യവും നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും ഉണ്ടാകും എന്നുള്ളതാണ്. ഒരു ഗ്രഹത്തിന്റെ വടക്ക് കിഴക്ക് മൂല അല്ലെങ്കിൽ ഈശാനകോൺ, ഈശാനമൂല എന്ന് പറയുന്ന ആ ഒരു ഭാഗം ഒരു ഗ്രഹത്തിലേക്ക് ആവശ്യമായ ഊർജം കടന്നു വരുന്ന ഒരു ഭാഗമാണ്. പ്രഭാത സൂര്യന്റെ കിരണം ഒരു ഗ്രഹത്തിലേക്ക് കടന്നു വരുന്നത് ഈ ഒരു ഈശാനമൂലയിൽ കൂടിയാണ്. ഒരു ഗ്രഹത്തിന്റെ വടക്ക് കിഴക്ക് മൂല അല്ലെങ്കിൽ ഈശാനകോണ് വൃത്തിഹീനമായിട്ടാണ് പാലിക്കപ്പെടുന്നത് എങ്കിൽ ആ ഒരു ഗ്രഹത്തിൽ അധിവസിക്കുന്നവരുടെ ജീവിതം ദുരിതപൂർണമായിരിക്കും എന്നുള്ളതാണ്. അല്ലെങ്കിൽ ആ ഒരു ഗ്രഹത്തിൽ അധിവസിക്കുന്നത് അത്യന്തം കഷ്ടമായിരിക്കും. ഈ ഒരു ഭാഗത്ത് നമ്മുടെ ഗ്രഹത്തിലേക്ക് സൂര്യരശ്മി കടന്നു വരാതെ നിർമ്മിക്കപ്പെടുന്ന നിർമ്മിതികൾ അല്ലെങ്കിൽ വൻ മരങ്ങൾ, മരച്ചൂടൽ ഒക്കെ അത്യന്തം അശുഭകരമായിട്ട് കണക്കാക്കപ്പെടുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്ത് ഗ്രഹത്തിനോട് ചേർന്ന് എന്നാൽ ഗ്രഹത്തിൽ നിന്ന് വേറിട്ടും ഏതെങ്കിലും തരത്തിലുള്ള നിർമ്മിതികൾ ഉണ്ട് എങ്കിൽ, പ്രത്യേകിച്ച് മൃഗങ്ങളെ പാർപ്പിക്കുന്ന തരത്തിലുള്ളതായ കൂട്, ഉയർന്ന രീതിയിൽ വാട്ടർ ടാങ്ക് സ്ഥാപിക്കുന്നതിനുള്ള സ്റ്റാൻഡുകൾ, വലിയ രീതിയിൽ ഉയർത്തിക്കിട്ടിയ മതില്, വൻ മരങ്ങൾ, വടവൃക്ഷം, ഇതൊന്നും തന്നെ പാടുള്ളതല്ല. നിങ്ങളുടെ ഗ്രഹത്തിന്റെ ഈ ഒരു വടക്ക് കിഴക്ക് മൂലയിൽ വൻ വൃക്ഷങ്ങളോ അല്ലെങ്കിൽ പാഴ്മരങ്ങളോ വളർന്നു പടർന്നു കിടപ്പുണ്ടെങ്കിൽ സൂര്യപ്രകാശം ഈ ഒരു ദിശയിൽ നിന്ന് കടന്നു വരുന്നതിനെ അവ മറയ്ക്കുമെങ്കിൽ തീർച്ചയായും അത്തരം പാഴ്മരങ്ങളെ അല്ലെങ്കിൽ പാഴിച്ചെടികളെ വെട്ടി നശിപ്പിക്കേണ്ടതാണ്. കഴിയാത്ത പക്ഷം അവയുടെ ശിഖരങ്ങളെങ്കിലും കോതി നിർത്തേണ്ടതാണ്. സൂര്യന്റെ പ്രകാശം എന്നുള്ളത് ഊർജമാണ്.
ആ ഒരു പ്രകാശം നിർബന്ധമായും നമ്മുടെ ഗ്രഹത്തിലേക്ക് കടന്നു വരേണ്ടതുണ്ട്. എന്തുകൊണ്ടെന്നാൽ ബാലസൂര്യന്റെ കിരണങ്ങൾക്ക് മനുഷ്യ ശരീരത്തിന് ആവശ്യമായ പല ഊർജത്തെയും പ്രദാനം ചെയ്യുവാനുള്ള കഴിവുണ്ട്. അതുകൊണ്ടാണ് പ്രഭാത സൂര്യന്റെ കിരണങ്ങൾ ശരീരത്തിൽ കൊള്ളിക്കണമെന്ന് അറിവുള്ളവർ പറയുന്നത്. ഇത്തരത്തിൽ ബാലസൂര്യന്റെ കിരണങ്ങൾ നമ്മുടെ ഗ്രഹത്തിലേക്ക് കടന്നു വരുന്നത് നമ്മുടെ ഗ്രഹത്തിലുള്ള നെഗറ്റീവ് എനർജിയെ നശിപ്പിച്ച് പോസിറ്റീവ് എനർജിയെ വർദ്ധിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ ഗ്രഹത്തിലുള്ള സൂക്ഷ്മ അണുക്കളെയും നശിപ്പിച്ച് കളയുന്നതാണ്. അതുകൊണ്ട് ഈ ഒരു ഈശാനകോൺ നിങ്ങൾ വൃത്തിയോടും ശുദ്ധിയോടും കൂടി പരിപാലിക്കുക. ചെറിയ ഔഷധ സസ്യങ്ങളും പൂച്ചെടികളും നിങ്ങൾക്ക് ഈ ഒരു ഭാഗത്ത് നട്ട് പരിപാലിക്കാവുന്നതാണ്. ഈ ഒരു ഭാഗത്ത് മതിൽ കെട്ടാം, പക്ഷേ അത് വളരെയധികം ഉയരത്തില്, സൂര്യരശ്മിയെ മറയ്ക്കുന്ന രീതിയിൽ കെട്ടാൻ പാടില്ല എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് തുളസി വെച്ച് പിടിപ്പിക്കുന്നത് അത്യധികം ശ്രേയസ്കരമാണ്. ഉപദിക്കുകളിൽ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ഭാഗമാണ് തെക്ക് പടിഞ്ഞാറെ മൂല, അല്ലെങ്കിൽ നിര്യതി കോൺ, കന്നിമൂല എന്നറിയപ്പെടുന്ന ഭാഗം. നമ്മൾ ഈ പറഞ്ഞ ഈശാന കോണിന് നേരെ എതിരായിട്ട് വരുന്ന ഒരു ഭാഗമാണ് നമ്മുടെ ഗ്രഹത്തിന്റെ തെക്ക് പടിഞ്ഞാറേ മൂല, അല്ലെങ്കിൽ കന്നിമൂല എന്ന് പറയുന്ന ഭാഗം. നമ്മുടെ വസ്തുവിന്റെ ആ ഒരു കിടപ്പ് വെച്ച് നമ്മൾ നോക്കുമ്പോൾ ഈ ഒരു ഈശാന കോൺ താഴ്ന്നതും കന്നിമൂല വരുന്ന ആ ഒരു ഭാഗം ഉയർന്നതുമാണെങ്കിൽ അത്തരം ഭൂമി അത്യധികം ശ്രേഷ്ഠമാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. നേരെ മറിച്ചുള്ള ഭൂമിയിൽ അധിവസിക്കുന്നത് ചെറിയ രീതിയിലുള്ള നഷ്ടങ്ങൾക്കും കഷ്ടങ്ങൾക്കും കാരണമാകുമെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കന്നിമൂല വരുന്ന ആ ഒരു ഭൂമി ഭാഗം അല്പം ഉയർന്നിരിക്കുവാൻ, അല്ലെങ്കിൽ ഉയർത്തി വെക്കുവാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. ഗ്രഹത്തിന് പുറത്ത് ആ ഒരു കന്നിമൂല വരുന്ന വസ്തുവിന്റെ ഭാഗം ചെറിയ തടമോ അതിരോ ഒക്കെ എടുത്തുകൊണ്ട് ഒരല്പം ഉയർത്തി വെക്കുവാൻ നിങ്ങൾ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു കന്നിമൂല വരുന്ന ഭാഗങ്ങളിൽ ചെടികൾ നട്ട് പരിപാലിക്കുമ്പോൾ അവിടെ തുളസി ചെടികൾ വരുവാൻ പാടില്ല, നട്ട് പരിപാലിക്കാൻ പാടില്ല എന്നാണ് പറയപ്പെടുന്നത്. നമ്മുടെ ഗ്രഹത്തിന്റെ ഈശാന കോൺ, അല്ലെങ്കിൽ വടക്ക് കിഴക്കേ മൂലം അല്പം താഴ്ന്നിരിക്കുന്നത് നന്നായിരിക്കും എന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്ത് കിണറുകൾ, കുളങ്ങൾ, വാട്ടർ ടാങ്കുകൾ ഒക്കെ തന്നെ സ്ഥാപിക്കുന്നത് അത്യധികം നല്ലതാണ്. കിണറിന് അല്ലെങ്കിൽ കുളത്തിന് ഏറ്റവും മികച്ച സ്ഥാനമായിട്ട് ഈ ഒരു ഈശാന കോൺ കൽപ്പിച്ച് കാണപ്പെടുന്നുണ്ട്. നമ്മൾ ഈ വാട്ടർ ടാങ്ക് എന്ന് പറയുന്നത് ഭൂമിയിൽ നിർമ്മിക്കുന്ന വാട്ടർ ടാങ്കാണ് കേട്ടോ. എന്നാൽ വാട്ടർ ടാങ്ക് വെക്കുന്നതിന് കട്ട കൊണ്ടോ മറ്റും ഉയർത്തി കെട്ടിയ നിർമ്മിതികൾ ഈ ഒരു ഭാഗത്ത് പാടില്ല എന്നുള്ളതാണ്. സൂര്യപ്രകാശത്തെ മറയ്ക്കുന്ന നിർമ്മിതികൾ ഈ ഒരു ഭാഗത്ത് കൃത്യമായിട്ടും പാടില്ല എന്നുള്ളതാണ്. അപ്പൊ നമ്മളീ പറഞ്ഞ വാട്ടർ ടാങ്കും കുളവും കിണറും ഒക്കെ നമുക്കിവിടെ നിർമ്മിക്കാമെങ്കിലും ഇവയെ മലിനപ്പെടുത്തി ഇടുന്നത് ഗ്രഹത്തിലേക്ക് അത്യധികം ദോഷത്തെ പ്രദാനം ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ ഒരു ഈശാന കോണില് കുളങ്ങളായിക്കോട്ടെ, കിണറുകളായിക്കോട്ടെ, അക്വേറിയം ആയിക്കോട്ടെ, നിങ്ങൾ വൃത്തിയോടും ശുദ്ധിയോടും അതിനെ പരിപാലിച്ചു കൊണ്ടുപോവുക. ഈശാന കോണില് ഭൂമി താഴ്ത്തി കുഴികൾ എടുക്കാമെന്നിരിക്കെ ഇവിടെ സെപ്റ്റിക് ടാങ്കിന്റെ കുഴിയോ ഇല്ല എങ്കിൽ മഴക്കുഴി, വേസ്റ്റ് കുഴി, ഇങ്ങനെയുള്ള നിർമ്മിതികൾ അത്യധികം ദോഷത്തെ പ്രദാനം ചെയ്യും. അപ്പൊ ഈ രീതിയിൽ ഈശാന കോണിനെ മലിനപ്പെടുത്തുന്നത് ദോഷകരമാണ്. ഇനി നിങ്ങളുടെ ഗ്രഹത്തിലേക്കുള്ള നടവഴി അല്ലെങ്കിൽ റോഡായിക്കോട്ടെ ഈ ഒരു ഈശാന കോൺ വഴിയാണ് എങ്കിൽ ആ ഒരു ഗ്രഹത്തിലേക്ക് സമ്പത്ത് ഒഴുകി എത്തുമെന്നാണ് പറയപ്പെടുന്നത്. ആ ഒരു ഗ്രഹത്തിലേക്ക് സമ്പത്തും പണവും അളവിലധികം ഒഴുകി വരാൻ ഈ ഒരു ഈശാന കോണിലൂടെയുള്ള നടപ്പാത കാരണമായി തീരുമെന്നുള്ളതാണ്. വരവും ചിലവും ഒത്തു നോക്കുമ്പോൾ ചിലവിനേക്കാൾ അധികം നമുക്ക് വരവ് വന്നു കയറുന്നതിന് ഈ ഒരു ഭാഗത്തെ നടപ്പാത സഹായിക്കുമെന്ന് വാസ്തുവിൽ പറയപ്പെടുന്നു. അതായത് ജീവിതത്തിൽ സമ്പത്തിന്റെ ഒരു നീക്കിയിരിപ്പ് നിങ്ങൾക്കുണ്ടാകുന്നതാണ്. നിങ്ങളിലേക്ക് വന്നു കയറുന്ന ആ ഒരു പണം അനാവശ്യ ചെലവുകളിലേക്ക് ഒഴുകിപ്പോകില്ല, ഒരു നീക്കിയിരിപ്പ് ബാക്കി എന്ന നിലയിൽ ആ ഒരു സമ്പത്ത് എക്കാലവും നിങ്ങളിൽ നിലനിൽക്കുന്നതാണ്. അപ്പൊ അതൊക്കെ കൊണ്ട് തന്നെ നിങ്ങളുടെ ഗ്രഹത്തിലേക്കുള്ള ആ ഒരു വഴി ഈശാന കോണിലൂടെ ആണ് എങ്കിൽ അത് നിങ്ങൾക്ക് അത്യധികം ധനവും സമ്പത്തും പണവും പ്രശസ്തിയും ഒക്കെ കൊണ്ടുതരും. നിങ്ങളുടെ ഗ്രഹത്തിനുള്ളിൽ ഈ ഒരു ഈശാന കോണില് പഠനമുറി, ലിവിംഗ് ഹാള്, അതുപോലെ തന്നെ പൂജാമുറി, ഈ വക കാര്യങ്ങൾ വരുമെങ്കിൽ അത് അത്യധികം ശോഭനമാണ്. ഈ ഒരു ഈശാന കോണിൽ പൂജാമുറി വരികയാണ് എങ്കിൽ ആ ഒരു ഗ്രഹത്തിൽ ആത്മീയമായ ഔന്നത്യം ഉണ്ടാകും എന്നുള്ളതാണ്. ഭഗവത് കടാക്ഷം ആ ഒരു ഗ്രഹത്തിൽ സദാ പരിലസിക്കുന്നതാണ്. ഈ ഒരു ഭാഗത്താണ് നിങ്ങൾ പഠനമുറി ഒരുക്കുന്നത് എങ്കിൽ ആ ഒരു ഭാഗത്തിരുന്ന് പഠിച്ചു പോകുന്നവരൊക്കെ തന്നെ ജീവിതത്തിലെ ഉയർന്ന നിലകളിൽ എത്തിച്ചേരുന്നതാണ്, അല്ലെങ്കിൽ പഠനപരമായിട്ട് അവർ ഉയർന്ന മേഖലകളിൽ പഠിച്ചെത്തുന്നതാണ്. ഈ ഒരു ഭാഗത്താണ് നിങ്ങളുടെ ആ ഒരു ലിവിംഗ് റൂം അല്ലെങ്കിൽ ഹാള് എന്നുണ്ടെങ്കിൽ ആ ഒരു ഗ്രഹത്തിൽ സദാ കുടുംബാംഗങ്ങൾ തമ്മിൽ ഐക്യവും കെട്ടുറപ്പും ആ ഒരു ഗ്രഹത്തിൽ ആകെ കൂടി ഒരു ഐശ്വര്യവും ഉണ്ടാകുന്നതാണ്. അപ്പൊ വാസ്തുവുമായി ബന്ധപ്പെട്ട് ഈ ഒരു ഈശാന കോണിനും നിര്യതി കോൺ അല്ലെങ്കിൽ കന്നിമൂലയ്ക്കുമുള്ള ആ ഒരു പ്രാധാന്യത്തെയും ആ ഒരു ഭാഗത്തെ നമ്മൾ കൃത്യമായിട്ട് എങ്ങനെ പരിപാലിക്കണം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചാണ്
ഈ ഒരു വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കിയത്. അപ്പൊ ഈശാനകോണും നിര്യതി കോണുമായി ബന്ധപ്പെട്ട് വാസ്തുപരമായിട്ട് ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ ഇത്രത്തോളമാണ്. ഈ വക കാര്യങ്ങൾ നിങ്ങളുടെ ഗ്രഹത്തിൽ പാലിക്കാൻ കഴിയുമെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെതായ ഒരു ഗുണം നമ്മുടെ ഗ്രഹത്തിൽ അധികമായിട്ട് കൈവരുന്നതാണ്. അപ്പൊ വാസ്തുവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഈ ഒരു രണ്ട് കോണുകൾ, അവയിലൂടെ നമുക്ക് ലഭിക്കാൻ സാധ്യതയുള്ള ആ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഗുണങ്ങൾ ഇവയൊക്കെയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. അങ്ങനെയെങ്കിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും സമയബന്ധിതമായിട്ട് നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തുന്നതാണ്. ഒപ്പം മറ്റ് വീഡിയോകൾ കൂടി കാണുക. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.